നമസ്കാരം. നമ്മളൊരു പുതിയ വാഹനം വാങ്ങുന്നതിന് മുമ്പ് എല്ലാവരും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്ന ടെസ്റ്റ് ഡ്രൈവ് അതിൻ്റെ ഗുണഗണങ്ങൾ അറിയാൻ വേണ്ടിയാണോ? ജസ്റ്റ് നമ്മളൊരു 10-15 മിനിറ്റ് ഒരു വാഹനം ഓടിക്കുന്നു, നമ്മുടെ കൂടെ വരുന്ന സർവീസ് അഡ്വൈസർ പറയുന്ന വഴികളിലൂടെ ഓടിക്കുന്നു, വാഹനം തിരിച്ചു നൽകുന്നു. യഥാർത്ഥത്തിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ കബളിപ്പിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്? പൂർണ്ണമായും ഒരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ട് പോലും അത് നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കപ്പെടാതിരിക്കുകയല്ലേ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു വാഹനം വാങ്ങുമ്പോൾ എങ്ങനെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം, ഏതൊക്കെ രീതിയിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ആ വാഹനത്തിൻ്റെ ഗുണഗണങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ വ്ളോഗും കോണ്ടൻറ്റും ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രധാനമായിട്ടും നമ്മൾ ടെസ്റ്റ് ഡ്രൈവിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏത് വേരിയൻ്റ് വാഹനമാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആ വേരിയൻ്റ് തന്നെ മാക്സിമം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ളൊരു ദിവസം നേരത്തെ തന്നെ സെയിൽസ് അഡ്വൈസറോട് പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന മിഡ് വേരിയൻ്റ് ആണെങ്കിൽ അത്, അല്ലെങ്കിൽ ടോപ്പ് എൻഡ് ആണെങ്കിൽ അത്, ആ വേരിയൻ്റ് തന്നെ ടെസ്റ്റ് ഡ്രൈവ് വാഹനമായിട്ട് കിട്ടണം എന്നാവശ്യപ്പെടുക. കാരണം മിക്കവാറും എല്ലാ ഷോറൂമുകളിലും ടോപ്പ് എൻഡ് വേരിയൻ്റ് കാറുകളാണ് ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി നൽകുന്നത്. ഈ ടോപ്പ് എൻഡ് കാറുകളുടെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അതിനകത്ത് ഫുള്ളി ലോഡഡ് ഫീച്ചേഴ്സ് ആയിരിക്കും ഉണ്ടാക്കുന്നത്. എന്നാൽ നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വാഹനം ഒരു മിഡ് സെഗ്മെൻറ്റ് വാഹനമാണെന്നുണ്ടെങ്കിൽ, ആ മോഡലിൻ്റെ ഒരു മിഡ് സെഗ്മെൻറ്റ് വാഹനമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കംഫർട്ട് ലെവലും ടോപ്പ് എൻഡിൻ്റെ കംഫർട്ട് ലെവലും ഒരുപാട് വ്യത്യാസമുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ AC, ഇപ്പോൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളുള്ളൊരു വാഹനമാണ് ടോപ്പ് എൻഡ്. നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതിൽ മാനുവലായിട്ടാണ് അതിൻ്റെ AC വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് ഡിഫറൻസ് അതിൽ വരുത്താം. രണ്ടാമത്തത് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ് മീൻസ് ടോപ്പ് എൻഡിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന മിഡ് വേരിയൻറ്റിൽ ചിലപ്പോൾ അത് ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വേരിയൻറ്റ് തന്നെ ടെസ്റ്റ് ഡ്രൈവിന് നിങ്ങൾ സെലക്ട് ചെയ്യുക. രണ്ടാമതായിട്ട് പ്രധാനമായിട്ടും പറയേണ്ടത്, ഈ ക്യാബിൻ സ്പേസ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഹെഡ് റൂം, ലെഗ് റൂം, അല്ലെങ്കിൽ നിങ്ങളുടെ സീറ്റിംഗ് പൊസിഷൻ, നിങ്ങളുടെ വിസിബിലിറ്റി. ഫോർ എക്സാമ്പിൾ നിങ്ങൾ നല്ല ഒരു ഹൈറ്റ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ആ വാഹനത്തിലിരുന്നാൽ അത് കാണാൻ പറ്റും, അല്ലെങ്കിൽ ഹെഡ് റൂം നിങ്ങൾക്ക് സഫിഷ്യൻ്റ് ആണോ? അതല്ല, ഹൈറ്റ് കുറഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടാലും നിങ്ങളുടെ വിസിബിലിറ്റി എങ്ങനെയുണ്ട്, ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ ക്ലിയർ ആയിട്ട് ടെസ്റ്റ് ഡ്രൈവ് സമയത്ത് ശ്രദ്ധിക്കണം. അല്ലാതെ നിങ്ങൾ എങ്ങനെയെങ്കിലും ആ സീറ്റിലിരിക്കുന്നു, അഡ്ജസ്റ്റ് ചെയ്യാതെ ആ വാഹനം ഓടിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും ആ വാഹനവുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറഞ്ഞതൊരു 3 മുതൽ 4 കിലോമീറ്റർ വരെ നമ്മൾ ഡ്രൈവ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ 4 കിലോമീറ്റർ ഡ്രൈവ് ചെയ്യുന്നത് വരെ ആ വാഹനവുമായിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നേ ഉണ്ടാവുകയുള്ളൂ. വൺസ് ആ വാഹനമായിട്ട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഡ്രൈവ് എൻജോയ് ചെയ്യുകയും ആ വാഹനത്തിൻ്റെ ഡ്രൈവിങ്ങും ഹാൻഡ്ലിങ്ങിനെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പരിചിതമായ റോഡുകളിലൂടെ മാത്രമേ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാവുള്ളൂ. നിങ്ങൾ നേരെ ഷോറൂമിൽ ചെല്ലുന്നു, അവിടുന്ന് വാഹനമെടുത്ത് ഹൈവേയിലൂടെ ഓടിക്കുന്നു. ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ശ്രദ്ധ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു റോഡിനെ കുറിച്ചാണ്. ആ റോഡിൻ്റെ വളവുകളും തിരിവുകളും ആ റോഡ് ഡീവിയേഷൻസിനെ കുറിച്ചായിരിക്കും നിങ്ങളുടെ ചിന്ത. അപ്പോൾ നിങ്ങൾ എന്നും ഡ്രൈവ് ചെയ്യുന്ന, നിങ്ങൾ എന്നും ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ള ഒരു വഴിയിലൂടെ തന്നെ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നൊരു സംഭവം നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പല വാഹനങ്ങളുടെയും പില്ലർ ഭയങ്കര തിക്കാണ്. മുമ്പുണ്ടായിരുന്ന ഹാരിയറിൻ്റെയൊക്കെ പില്ലർ ഭയങ്കര തിക്കായിരുന്നു. അതുപോലെ തന്നെ സൈഡ് മിറർ. അപ്പം അതെല്ലാം ഈ ബ്ലൈൻഡ് സ്പോട്ടിന് കാരണമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന ഹാരിയറിൽ അതില്ല. അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നോക്കണം. ഇതൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്. നിങ്ങൾക്ക് സുപരിചിതമായ വഴികളിലൂടെ മാത്രം നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു വാഹനത്തിൻ്റെ മാക്സിമം സീറ്റിംഗ് കപ്പാസിറ്റി, ഫോർ എക്സാമ്പിൾ 5 പേരാണെന്ന് വിചാരിക്കുക. നിങ്ങൾ 5 പേരെയും വെച്ചുകൊണ്ട് തന്നെ വാഹനം ഓടിക്കുക. നിങ്ങളും നിങ്ങളുടെ ഒരു സുഹൃത്തും കൂടി വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾ ഫ്രണ്ടിലിരുന്ന് ഓടിക്കുമ്പോൾ ബാക്ക് സീറ്റ് കംഫർട്ടിനെ കുറിച്ചും ബാക്ക് സീറ്റിലെ ബോഡി റോളിനെ കുറിച്ചുമെല്ലാം നിങ്ങളുടെ സുഹൃത്തിന് വളരെ വ്യക്തമായിട്ട് അഭിപ്രായം പറയാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ ബാക്ക് സീറ്റിലിരുന്ന് നിങ്ങളുടെ കംഫർട്ട് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്കും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ശരിക്കും 5 പേരുള്ളൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു വാഹനത്തിൽ 5 പേരെ വെച്ച് തന്നെ വാഹനം മാക്സിമം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ശ്രമിക്കുക.
അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ ഈ വാഹനം എങ്ങനെ പെർഫോം ചെയ്യും. ഈ വാഹനത്തിൻ്റെ NVH ലെവലും അതുപോലെ തന്നെ എൻജിൻ്റെ ഹീറ്റിങ്ങും എങ്ങനെയാണെന്നറിയാൻ നിങ്ങൾ ബമ്പർ ടു ബമ്പർ രീതിയിൽ ലോ ഗിയറിൽ ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഈ വാഹനം ഓടിച്ചു നോക്കുക. അതുകൂടാതെ ടോപ്പ് ഗിയറിലിട്ടിട്ട് ഇതിൻ്റെ ടോർക്ക് മാക്സിമം ടെസ്റ്റ് ചെയ്യാനും നോക്കുക. അതുമാത്രമല്ല, നിങ്ങൾ പ്രധാനമായിട്ടും സ്റ്റീറിങ്ങിൻ്റെ ഒരു കംഫർട്ട് അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്റ്റീറിംഗ് കംഫർട്ടും വളവുകൾ തിരിക്കുമ്പോഴുള്ള ബോഡി റോളിനെ കുറിച്ചും നിങ്ങൾ കൃത്യമായിട്ടൊരു ധാരണ ടെസ്റ്റ് ഡ്രൈവിൻ്റെ സമയത്ത് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഏത് വാഹനം എടുക്കണം അതിൻ്റെ ഗിയർ ബോക്സ് പെർഫോമൻസിനെ കുറിച്ച് നിങ്ങൾ അവെയർ ആയിരിക്കണം. ഇനി ഓട്ടോമാറ്റിക് ഗിയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ എടുക്കാൻ പോകുന്ന വാഹനം ഏത് ടൈപ്പ് ഓട്ടോമാറ്റിക് ഗിയർ ആണെന്ന് അറിഞ്ഞുകൊണ്ട്, ഫോർ എക്സാമ്പിൾ AMT ഗിയർ ബോക്സിലുള്ളൊരു വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരിക്കലും ഒരു ടോർക്ക് കൺവേർട്ടഡ് ഗിയർ ബോക്സ് അല്ലെങ്കിൽ ഒരു CVT ഗിയർ ബോക്സിൻ്റെ പെർഫോമൻസ് പ്രതീക്ഷിക്കരുത്. ഇനി മാനുവൽ ഗിയർ ബോക്സ് ആണെന്നുണ്ടെങ്കിൽ ഗിയറിൻ്റെ എത്രത്തോളം ഉണ്ട്, അതുപോലെ തന്നെ സെൻട്രൽ കൺസോളിലും ഡാഷ്ബോർഡിലുള്ള സ്വിച്ചുകളുടെ അറേഞ്ച്മെൻറ്റും ലേഔട്ടും നിങ്ങൾക്കത് ഈസി ആയിട്ട് നിങ്ങളുടെ കൈകൾ അവിടെ ചെല്ലുന്നുണ്ടോ, ആക്സസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യവും നിങ്ങൾ നോക്കേണ്ടതാണ്. അതുപോലെ വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് അത് ചിലപ്പോൾ നിങ്ങളുടെ ബ്രോഷറിൽ പറയുന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെ ഒരു 5 പേരെ വെച്ച് നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് കിട്ടണം എന്നുണ്ടാകില്ല. അപ്പോൾ നിങ്ങൾ 5 പേരെ വെക്കുമ്പോൾ ആ വാഹനം എത്രത്തോളം ഗ്രൗണ്ട് ക്ലിയറൻസ് നൽകുന്നുണ്ട്. അതുമാത്രമല്ല, സസ്പെൻഷൻ നിങ്ങൾ പ്രധാനമായിട്ടും ചെക്ക് ചെയ്യണം. നിങ്ങൾ ഹമ്പുകളിലും അതുപോലെ തന്നെ ഗട്ടറുകളിലും വാഹനം ഇറക്കി അതിൻ്റെ സസ്പെൻഷൻ്റെ സ്മൂത്ത്നെസ് എത്രത്തോളമുണ്ട് എന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് പ്രാക്ടിക്കലി ബോധ്യപ്പെടേണ്ടതാണ്. ഇനി വാഹനം നിങ്ങൾ എപ്പോഴും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു ടേൺ എടുത്ത് ഈ വാഹനത്തിൻ്റെ സ്റ്റീറിംഗ് പെർഫോമൻസ് അറിയേണ്ടതാണ്. കാരണം ടേൺ എടുക്കുന്ന സമയത്ത് പല വാഹനങ്ങളുടെയും സ്റ്റീറിങ് തിരിച്ച് റിട്ടേൺ വരാത്ത ഒരു അവസ്ഥ നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇനി റിട്ടേൺ വരികയാണെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും റിട്ടേൺ വരാത്ത അല്ലെങ്കിൽ ഒരു 80% മാത്രം തിരിഞ്ഞു വരുന്നൊരവസ്ഥയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അപകടങ്ങൾക്ക് സാധ്യത ഉണ്ടാക്കും. പ്രധാനമായിട്ടും ആദ്യമായിട്ട് ഡ്രൈവിംഗ് പഠിച്ചിട്ട് വാഹനം ഓടിക്കുന്ന ആളുകളാണെങ്കിലും നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ അറിയുന്ന ഒരാളാണെന്നുണ്ടെങ്കിലും ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡിൽ അപകടങ്ങൾക്ക് സാധ്യതയുള്ളൊരു പോയിൻ്റാണ് ഇത്. അതുപോലെ ഈ വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് എഫിഷ്യൻസിയും നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. ബ്രേക്കിംഗ് എഫിഷ്യൻസി എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെ നല്ല രീതിയിൽ ഒരു സഡൻ ബ്രേക്ക് എടുത്ത് നിങ്ങൾ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വളവുകൾ തിരിയുമ്പോഴുള്ള ബ്രേക്കിൻ്റെ പെർഫോമൻസും ABSൻ്റെ പെർഫോമൻസും നിങ്ങൾ വാഹനം ഓടിക്കുമ്പോൾ തന്നെ അത് നിങ്ങൾ മനസ്സിൽ കണ്ട് ആ ഒരു എഫിഷ്യൻസി ഈ വാഹനത്തിനുണ്ടോ എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. ഇനി പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ് വാഹനത്തിൻ്റെ ഹാർട്ട് എന്ന് വിളിക്കുന്ന എൻജിൻ്റെ പെർഫോമൻസ് ആണ്. തീർച്ചയായിട്ടും 5 പേരെ വെച്ചിട്ട് നിങ്ങളൊരു നല്ലൊരു കയറ്റം നിങ്ങൾ കയറ്റി നോക്കണം. ഈ കയറ്റം കയറുന്ന സമയത്ത് നിങ്ങൾ ഇടയ്ക്കൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് ഈ വാഹനം എടുത്തു നോക്കുക. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഒരു പിക്കപ്പും ടോർക്കിനെ കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായൊരു ധാരണ അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി അധികമാരും ചെയ്യാത്തൊരു കാര്യമാണ്, നമ്മൾ ഈ വാഹനം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ റിവേഴ്സ് എടുത്ത് നോക്കേണ്ടതാണ്. ഈ റിവേഴ്സ് എടുക്കുമ്പോഴുള്ള വാഹനത്തിൻ്റെ കംഫർട്ട് എങ്ങനെയുണ്ട് അല്ലെങ്കിൽ വിസിബിലിറ്റി എങ്ങനെയുണ്ട്, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു പോയിന്റിൽ കൊണ്ടുവന്നിട്ട് ആ വാഹനം റിവേഴ്സ് എടുത്ത് നോക്കുക. റിവേഴ്സ് എടുക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കംഫർട്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു വൈകുന്നേര സമയങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വാഹനത്തിൻ്റെ ലൈറ്റ് പ്രവർത്തിപ്പിച്ച് നോക്കുക. ആ ലൈറ്റിൻ്റെ വിസിബിലിറ്റിയും അല്ലെങ്കിൽ ലൈറ്റ് എത്രത്തോളം റീച്ച് നൽകുന്നുണ്ടെന്നും നിങ്ങൾക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. കാരണം വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മളുടെ വിസിബിലിറ്റി, രാത്രി കാലങ്ങളിൽ നമ്മളുടെ വിസിബിലിറ്റി നൽകുന്ന പ്രധാന ഘടകം ലൈറ്റ് തന്നെയാണ്. അപ്പോൾ ലൈറ്റ് എങ്ങനെയാണ് ആ ലൈറ്റിൻ്റെ പ്ലേസ്മെൻറ്റും അല്ലെങ്കിൽ അതിൻ്റെ ബീമിൻ്റെ അറേഞ്ച്മെൻറ്റും എന്ന് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഈ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുന്ന പല കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് വാഹനത്തിൻ്റെ എവിടെന്നെങ്കിലും ഒരു ശബ്ദം വരുന്നുണ്ടോ, അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡോറിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് എങ്ങനെയാണ്, വാഹനം ഓടിക്കുമ്പോൾ അലോസരപ്പെടുത്തുന്ന ശബ്ദങ്ങൾ ഉണ്ടാകുന്നുണ്ടോ, ഡാഷ്ബോർഡിൻ്റെ ഫിറ്റ് ആൻഡ് ക്വാളിറ്റി എങ്ങനെയുണ്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നോക്കേണ്ടതാണ്. അതുമാത്രമല്ല വൈപ്പർ നിങ്ങൾ വർക്ക് ചെയ്യിപ്പിച്ച് തന്നെ നോക്കണം. വൈപ്പറിൻ്റെ ഒരു പ്ലേയും പെർഫോമൻസും നിങ്ങൾക്ക് അതിലൂടെ അറിയാൻ കഴിയും. ഇനി ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. പക്ഷേ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫുൾ AC ഇട്ട് തന്നെ വാഹനം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ആ വാഹനത്തിൻ്റെ എൻജിൻ്റെ ക്ഷമത അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ACയുടെ പെർഫോമൻസും മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോയും കോണ്ടൻറ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. വീണ്ടും നല്ല കോണ്ടൻറ്റും വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.